ഹലോ, വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് കിച്ചണിലുള്ള രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ ഒന്ന് കേട് വന്നിട്ടുണ്ടായിനി. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് പുതിയത് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് സെറ്റ് ചെയ്ത് വെച്ചത് എന്നും, പിന്നെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കി. അപ്പോൾ അതാ ഞാൻ പറഞ്ഞല്ലോ രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് എന്ന്. അത് ഞാൻ ഓൺലൈൻ ഷോപ്പിംഗ് ആണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇത് ഞാൻ ഐക്കിയ തന്നെയാണ് കേട്ടോ വാങ്ങിയത്. എപ്പോഴും നമ്മൾ സാധനം പോയി വാങ്ങിക്കലല്ലേ. അപ്പം ഞാൻ ഓരോരോ ആപ്പുണ്ട്, അത് ഡൗൺലോഡ് ചെയ്തിട്ട് അങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് ഓർഡർ ചെയ്ത് നോക്കിയതാണ് എങ്ങനെയാണ് എന്താണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുഴപ്പമില്ല, കറക്റ്റ് ടൈമിന് തന്നെ നമുക്ക് സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് സാധനം വാങ്ങുന്നത് വേറൊരു രസം തന്നെയാണ് കേട്ടോ. എനിക്ക് അങ്ങനെയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഏതായാലും ഇതാ ഞാൻ വാങ്ങിച്ച സാധനങ്ങൾ നിങ്ങൾക്കും കൂടെ കാണിച്ചുതരാം. അപ്പോൾ ഇതാ ഇതുപോലത്തെ ഒരു ഹോൾഡർ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു ബോക്സ് നമുക്കൊന്ന് പൊട്ടിച്ചോക്കാം. അതിൻ്റെ ഉള്ളിലാണ് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഉള്ളത്. ഇതൊരു സ്റ്റൂളാണ് കേട്ടോ. അപ്പോൾ ഇത് തുറന്നിട്ട് ഇത് ഫിക്സ് ആക്കുന്ന ടൈമിൽ നിങ്ങൾക്ക് കാണിച്ചുതരാം. പിന്നെ ഇതാ ഇതൊക്കെയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. ഇങ്ങനത്തെ ഒരു നാലഞ്ച് ഐറ്റമാണ് വാങ്ങിയിട്ടുള്ളത്. ഇതെന്താ വെച്ചാൽ നമ്മളെ സ്പൂണ്, കത്രിക അങ്ങനത്തെ ഒക്കെ ഇട്ട് വെക്കാൻ പറ്റിയൊരു സംഭവമാണ് കേട്ടോ. കാണാൻ നല്ല രസമുണ്ട്. പിന്നെ കാര്യമായിട്ട് ഞാൻ ഓർഡർ ചെയ്തത് ഈ ഒരു സംഗതിക്കാണ് കേട്ടോ. ഇത് പാത്രം വെക്കണ സ്റ്റാൻഡാണ്. അപ്പോൾ ഇത് കാണാൻ നല്ല രസമുണ്ട്. ഇതെങ്ങനെയാണ് ഫിക്സ് ആക്കുക എന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചുതരാം. ഇതാ ഇതുപോലത്തെ ഹുക്ക് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇതും കത്രികയും സ്പൂണൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ വേറൊരു ടൈപ്പ് സംഭവമാണ്. ഇതിങ്ങനെ ഹാങ് ആക്കി വെക്കാൻ പറ്റൂ കേട്ടോ. അപ്പൊ ഏതായാലും ഇതാ നമുക്ക് ഇതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ച് നോക്കാം. ഇപ്പൊ ഈ കൗണ്ടർ ടോപ്പിന്റെ ഈ ഒരു ഭാഗം ഇങ്ങനെയാണ് ഇട്ടുള്ളത്. ഇവിടുന്ന് നമുക്ക് സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റി വെക്കാം. ഈ പാത്രം വെക്കണേന്ന് പ്ലേറ്റൊക്കെ ഒന്ന് എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറേ ആയിട്ട് ഒഴിവാക്കണം എന്ന് വിചാരിച്ചതാണ് കേട്ടോ ഈ പാത്രം വെക്കുന്നതും പിന്നെ ഈ ഒരു ഗ്ലാസ് വെക്കുന്നതൊക്കെ. ഞാൻ എൻ്റെ വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിനി ഈ ഒരു പാത്രം വെക്കണമൊക്കെ നന്നായിട്ട് കേട് വന്നിട്ടുണ്ട് എന്ന്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാൻ മതിയാവും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് കേട് വന്നിട്ടുണ്ട്. ഇതാ അങ്ങനെ തുരുമ്പൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറേ ആയിട്ടോ ഞാൻ വാങ്ങിച്ചിട്ട് ഒരു 3 കൊല്ലം എന്തായാലും കഴിഞ്ഞിട്ടുണ്ടാകും. ഇപ്പോൾ ഏതായാലും നോമ്പൊക്കെ ആവാനായല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ച് പുതിയതൊന്ന് വാങ്ങാമെന്ന് അങ്ങനെ വാങ്ങിച്ചതാണ്. ഇതാ ആ ഒരു സൈഡൊക്കെ നന്നായിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു ഹോൾഡർ ഉണ്ടല്ലോ ഇവിടെയാണ് കേട്ടോ ഫിക്സ് ആക്കി വെച്ചിട്ടുള്ളത്. ഇനി ഈ ഒരു സ്റ്റാൻഡ് ഇതിമേൽ ഒന്ന് ഹാങ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതിന് ഇതുപോലത്തെ ഒരു കമ്പി ഉണ്ട്. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് അടിഭാഗത്ത് കൊളുത്തി വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഇത് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഹാങ് ചെയ്ത് വെക്കുന്നത്. അതെങ്ങനെയാണ് വെക്കേണ്ടതെന്നുള്ളതൊക്കെ അതിൻ്റെ കൂടെ ഉള്ളൊരു പേപ്പറുണ്ട്. ആ ഒരു പേപ്പറിൽ കറക്റ്റ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിനെ നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇതാ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഇതാ പ്ലേറ്റൊക്കെ നമുക്ക് ഇതിൻ്റെ മുകളിൽ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൽ വെക്കുമ്പോൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണത് നല്ലതാണ് കേട്ടോ. നമ്മളിങ്ങനെ വെക്കുന്നത് കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ ഒരു പ്ലേറ്റ് വീണാൽ മറ്റേ പ്ലേറ്റൊക്കെ വീകും കേട്ടോ. ഇതിൽ പിന്നെ നമ്മൾ കഴുകിയ പ്ലേറ്റൊക്കെ വെച്ചിക്കുകയാണെങ്കിൽ വെള്ളം പോകാൻ വേണ്ടിയിട്ട് ഇതാ അടിയിൽ ഒരു ട്രേ ഉണ്ട് കേട്ടോ. അതെടുത്ത് കഴിഞ്ഞിട്ട് വെള്ളം ഒഴിവാക്കിയാൽ മതി. ഇത് സ്പൂണ്, കത്രിക അങ്ങനത്തെ ഒക്കെ വെക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഇതും ഹാങ് ചെയ്ത് വെക്കാനുള്ളത് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഇതുപോലത്തെ ചെറിയ ചെറിയ ഹോൾസ് വരുന്ന ഒരു തട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്പൂണൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ അതിൽ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഉറ്റിപ്പോവല്ലോ. ഈ ഒരു ദിമൽ തന്നെ ഇതും ഹാങ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സെറ്റായിട്ട് കാണുമ്പോൾ നല്ല രസമല്ലേ. അതുകൊണ്ടാണ് കേട്ടോ ഞാനിത് വാങ്ങിച്ചത്. പിന്നെ ഇതാ ഇതുപോലത്തെ ഒരു ഓർഗനൈസർ ഞാൻ അതിൻ്റെ നടുവിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു സ്പൂണൊക്കെ വെക്കണേൽ ഇതുപോലത്തെ ഒരു ചെടി വെക്കുകയാണെങ്കിൽ കാണാൻ നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ. ഇത് ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ആണ്. ഇപ്പോൾ ഇതാ കാണാൻ നല്ല രസമല്ലേ. അപ്പം ഞാൻ അങ്ങനെയല്ല കേട്ടോ വെച്ചത്. ജസ്റ്റ് ചെടി അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് എങ്ങനെയാണെന്ന് നോക്കിയതാണ്. ഞാനിതാ ഈ ഒരു വൈറ്റ് ഇതിലാണ് ഈ ഒരു ചെടി വെച്ച് കൊടുക്കുന്നത്. ഇതിലിതാ ഫോർക്ക് അതുപോലെ ചെറിയ സ്പൂണൊക്കെ ഉണ്ടല്ലോ അതൊക്കെയാണ് വെക്കുന്നത്. ഇതുപോലെ നമ്മൾ എപ്പോഴും എടുക്കുന്ന ചെറിയ സ്പൂണുകളൊക്കെ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ വെക്കുക. വലിയ സ്പൂണൊന്നും വെക്കണ ആ ഒരു പാത്രത്തിൽ ഇടാതൊക്കെയാണ് കേട്ടോ നല്ലത്. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ കഴിയുമല്ലോ. ഇതാ ഇതും സ്പൂണൊക്കെ ഇട്ട് വെക്കണ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതിൻ്റെ ഉള്ളിലും ഇതുപോലത്തെ ഒരു സംഭവമുണ്ട്. പിന്നെ ഇതിൻ്റെ അടിയിൽ വെക്കാൻ ഇതുപോലെ ചെറിയൊരു ട്രേയും ഉണ്ട്. അപ്പോൾ ഇതാ ഞാനിതിൽ ഇതുപോലത്തെ വലിയ കോരികളൊക്കെയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. ഇത് പിന്നെ എൻ്റെ കയ്യിൽ ആദ്യം ഉള്ളതാണ് കേട്ടോ. അപ്പോൾ അതും അവിടെ വെച്ചിട്ട് സാധനങ്ങളൊക്കെ ഇട്ട് വെക്കുന്നുണ്ട്. പിന്നെ ഇതാ ഈ ഒരു ചെറിയ സ്റ്റാൻഡ് ഇതാ ഈ ഒരു സൈഡിലാണ് വെക്കുന്നത്. അതുപോലെ ഇതാ ഈ ഒരു സ്റ്റാൻഡ് ഈ പാത്രം വെക്കുന്ന സ്റ്റാൻഡിൻ്റെ താഴെ ആയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ.
ഇപ്പൊ ഞാൻ ഇതിന്റെ മുകളിലാണ് പാത്രം കഴുകിയിട്ട് വെള്ളം പോവാൻ വേണ്ടിയിട്ട് വെക്കല്. പിന്നെ പാത്രം ഉണങ്ങി കഴിഞ്ഞാല് തിരിച്ച് ഇവിടെ തന്നെ വെക്കുകയാണ് കേട്ടോ ചെയ്യല്. ഇനി അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റാൻഡ് ഇതിന്റെ സൈഡിൽ വെച്ചിട്ട് ഇതുപോലെ ഈ ഒരു സ്പൂണൊക്കെ വെക്കണതുണ്ടല്ലോ അത് ഇതിന്റെ മുകളിൽ വെക്കുക, അങ്ങനെയും ചെയ്യാട്ടോ. അപ്പൊ ഇതാ ആ ഒരു സൈഡ് ഇതുപോലെയാണ് കേട്ടോ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതാ ഈ ഒരു സൈഡിലെ എയർ ഫ്രയറും കെറ്റിലൊക്കെ എടുത്ത് മാറ്റിയിട്ട് അവിടെ കൂടെ ഒന്ന് തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എന്നും ഇവിടെയൊക്കെ ഒന്ന് തുടയ്ക്കണോണ്ട് അധികം പൊടിയൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്തുന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ തുടച്ച് കഴിഞ്ഞേരെ തിരിച്ച് എയർ ഫ്രയറും കെറ്റിലൊക്കെ അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഒരു ഉണങ്ങിയ തുണിയോണ്ട് ഇതിൻ്റെ മുകൾഭാഗം ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇത് ഞാൻ ഇവിടെയാണ് കേട്ടോ ഫിക്സ് ആക്കിയിട്ടുള്ളത്. അതിൻ്റെ കൂടെ ഇതാ ഇതുപോലത്തെ കുറച്ച് ഹുക്സൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഇതാ ഇതിൻ്റെ മുകളിൽ ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇതിൻ്റെ മുകളിൽ നിന്ന് കപ്പൊക്കെ എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ കൊളുത്തി വെക്കാട്ടോ ഓരോ കപ്പും. അപ്പോൾ ഇതാ കാണാനും നല്ല രസമുണ്ടാവും. പിന്നെ ഈ ഒരു ഓർഗനൈസർ ഞാൻ ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് അതിൽ ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ആണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. പിന്നെ ഇതാ ഇതുപോലത്തെ ഒരു 4 ബ്ലാക്ക് ഹുക്ക് ഉണ്ട്. അപ്പം ഞാൻ ഇതും അവിടെ തന്നെ ഇടയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതാ ഈ ഒരു ചെറിയ ട്രേ ഈ ഒരു എയർ ഫ്രയറിൻ്റെ അടുത്തായിട്ട് വെക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഈ ഒരു ചെടി ഉണ്ടല്ലോ ഈ ഒരു ചട്ടിയിലിട്ടിട്ട് ആ ഒരു ട്രേയിൽ വെക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതാ ഈ സ്റ്റൂൾ ഒന്ന് ഫിക്സ് ആക്കണം. അപ്പോൾ അതിൽ തന്നെ ഉണ്ട് കേട്ടോ സ്ക്രൂവും കാര്യങ്ങളൊക്കെ. പിന്നെ ഇതെങ്ങനെ ഫിക്സ് ആക്കണം എന്നുള്ളതൊക്കെ അതിലൊരു പേപ്പർ ഉണ്ട്, അതിൽ നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഏതായാലും ഇത് ഞാൻ ഫിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. സ്റ്റൂളായ കാരണം നമ്മൾ കറക്റ്റ് ആയിട്ട് തന്നെ ഫിക്സ് ആക്കി എടുക്കണം. സ്ക്രൂ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനൊന്നും പറ്റൂലല്ലോ, നമുക്ക് ഇരിക്കാനുള്ളതൊക്കെ അല്ലേ, അപ്പോൾ പെട്ടെന്ന് വീണൊക്കെ പോവുമല്ലോ. ഞാനിത് കാര്യമായിട്ട് വാങ്ങിയത് കിച്ചണിൽ വെക്കാനാണ് കേട്ടോ. നമ്മൾ എന്തെങ്കിലും പണിയൊക്കെ എടുക്കുമ്പോൾ എന്തെങ്കിലും ക്ഷീണോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇരിക്കാമല്ലോ. ഞാനിത് ഫിക്സ് ആക്കിയിട്ടുണ്ടെങ്കിലും ഇക്ക വന്ന് ഒന്ന് നോക്കിയതിൻ്റെ ശേഷമാണ് കേട്ടോ ഞാൻ ഇതിൽ ഇരിക്കാനൊക്കെ തുടങ്ങിയത്. അപ്പോൾ ഇതാ കിച്ചണിൽ ഈ ഒരു സൈഡിലാണ് ഈ ഒരു സ്റ്റൂൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ കറക്റ്റ് ഈ ഒരു സൈഡിൽ തന്നെ ഉണ്ടാവണം എന്നില്ല കേട്ടോ. എൻ്റെ മോൻ ഇതൊക്കെ നീക്കി നീക്കി കൊണ്ടുപോകും, ചിലപ്പോൾ ഹോൾ റൂമിലൊക്കെ ആവും സ്റ്റൂൾ ഉണ്ടാവുക. അപ്പോൾ ഏതായാലും നമ്മളെ കിച്ചണ് ഇപ്പോൾ ഉള്ളത് ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ ആ ഒരു പാത്രം വെക്കുന്ന സ്റ്റാൻഡ് മാറ്റിയിട്ട് ഈ ഒരു സ്റ്റാൻഡ് ഇവിടെ വെച്ചപ്പം തന്നെ കിച്ചണ് കാണാൻ ഒന്നുകൂടെ രസമുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ കുഞ്ഞു കിച്ചണിലേക്ക് ഞാൻ വാങ്ങിച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പ്രീവിയസ് വീഡിയോസൊക്കെ കാണുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. താങ്ക് യു.